ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലെ പുതിയൊരു മെമ്പറെ പരിചയപ്പെടുത്താൻ പോവാണ്. ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്നതാണ് പുതിയ അതിഥി. ഇതിൻ്റെ പേര് അംബാൻ എന്നാണ്. അംബാൻ എന്നാണ് ഞാൻ ആദ്യം ഇട്ടത്, പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് ഇത് അംബാനിയാണ് എന്നുള്ളത്. അപ്പോൾ ഭയങ്കര കുസൃതി കണ്ടില്ല, എൻ്റെ കൈയൊക്കെ കടിച്ച് ഭയങ്കര കുസൃതിയാണ്. 3-4 മാസം ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഇനിയൊരു സൂചി വെക്കണം എന്ന് വിചാരിക്കുന്നു. 3 മാസം ആകുമ്പോൾ സൂചി വെക്കണം എന്ന് വിചാരിക്കുന്നു. ഭയങ്കര കുസൃതിയാണ്, എപ്പോഴും പുറത്ത് പോകാൻ ഇഷ്ടം. കാരണം എൻ്റെ കൈയൊക്കെ ഇങ്ങനെ മാന്തി കളിക്കും, കയ്യിലൊക്കെ മാന്തും. പിന്നെ ബോൾ കളിക്കാനൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അതുപോലെ തന്നെ മരത്തിലൊക്കെ വേഗം കയറും, തേക്കിൻ്റെയൊക്കെ അങ്ങേ അറ്റത്തെത്തും. ഇതാണ് ഇതിൻ്റെ തീറ്റ. ഇനി ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും